ഹായ്, സ്വാഗതം. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് IMOയുടെ കോളർ ട്യൂൺ മാറ്റുക എന്നത്. എന്റെ ശബ്ദം മാറ്റിയത് കാരണം പല ആളുകൾക്കും കാണുമ്പോൾ ചോദിക്കും അതെങ്ങനെ മാറ്റിയുള്ളത്. അങ്ങനെ മാറ്റി കൊടുക്കാറുണ്ട് ഞാൻ. അപ്പൊ അതെങ്ങനെ മാറ്റാനുള്ള വീഡിയോ കാണിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി അവിടെ IMO ഓപ്പൺ ചെയ്യാണ്. IMO ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ ചിത്രം കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യാം. ഓക്കെ, തൊട്ട് താഴെ നമ്മളെ പേരിന്റെ തൊട്ട് താഴെ കാണാൻ സാധിക്കും, സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്താൽ ഏറ്റവും മുകളിലായിട്ട് നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യാം. മൂന്നാമതായിട്ട് കാൾസ് എന്ന് കാണാൻ സാധിക്കും. മെസ്സേജിന്റെ ഉണ്ട്, നമ്മളെ ഗ്രൂപ്പ് കോളിന്റെ അതൊക്കെ ഉണ്ട്. വേറെ അതൊക്കെ വേണമെങ്കിൽ മാറ്റട്ടോ. നമ്മുടെ കാളിന്റെ പറയുന്നത് അത് ഇതേപോലെ തന്നെ മാറ്റുക. ഓക്കെ, കാൾസ് സെലക്ട് ചെയ്യാം. അതിൽ ഫസ്റ്റ് വൈബ്രേറ്റ് ഉണ്ടാകുക. അത് ഓൺ ചെയ്യണമെങ്കിൽ ഓൺ ചെയ്യാം, അത് ഓഫ് ആയിക്കണമെങ്കിൽ ഓഫ് ആക്കി ചെയ്യാം കേട്ടോ. വൈബ്രേറ്റ് എന്നുള്ളത്. രണ്ടാമതായിട്ട് റിംഗ് ടൂൺ എന്നുള്ളതാണ്. അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിലവിൽ എല്ലാവർക്കും ഡീഫോൾട്ട് റിംഗ് ടൂൺ ആയിട്ട് ഉണ്ടാകുക. ഏറ്റവും മുകളിലത്തെ ഇതാ ഉണ്ടാകുക സാധാരണ. അതിന്റെ തൊട്ട് താഴെ കസ്റ്റംസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോളം കാണാൻ സാധിക്കും. അതിലൊരു പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് മ്യൂസിക് കാണാൻ സാധിക്കും, ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാണാൻ സാധിക്കാത്തത് എന്താ വെച്ചാൽ, നിങ്ങളുടെ സാധാ ഡയൽ ഉണ്ടല്ലോ, മൊബൈൽ കോൾ ഡയൽ ചെയ്യുന്ന, അതിലേക്ക് നിങ്ങൾ ഏതെങ്കിലും കോളർ ട്യൂൺ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള മ്യൂസിക്കുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആൾറെഡി നിങ്ങളെ മൊബൈലിലുള്ള, അതായത് മൊബൈലിന്റെ സെറ്റിംഗ്സിലുള്ള റിംഗ് ടോൺ മാത്രമേ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. കമ്പനി റിംഗ് ടോണുകൾ മാത്രം. ഓക്കെ, അപ്പൊ ഈ ശബ്ദമാണ് നിലവിലുണ്ടാകുന്നത്. അപ്പൊ തൊട്ടതായ ഞാനിവിടെ ഇത് ഞാൻ എന്റെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു ഫോട്ടോ മ്യൂസിക് ആണ്, ഒരു പാട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തൊട്ടതായ ഇതുപോലെ ഒരുപാട് ശബ്ദങ്ങൾ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരുപാട് താഴെയുണ്ട്, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ കിടക്കുന്ന മ്യൂസിക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഇവിടെ ഫോൺ സെറ്റിംഗ്സ്, ഫോണിന്റെ ഡയൽ പേഡ് എടുക്കുക. അതിൽ സെറ്റിംഗ്സ് ഉണ്ടാവും. സെറ്റിംഗ്സിൽ കാൾ അലർട്ട് ആൻഡ് റിംഗ് ടോൺ, കാൾ അലർട്ട് ആൻഡ് റിംഗ് ടോൺ എന്ന് സെലക്ട് ചെയ്യാം. റിംഗ് ടോൺ എന്ന് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യാം. ഏറ്റവും മുകളിൽ ഉണ്ടാവും ഒരു പ്ലസ് ബട്ടൺ. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഗാലറി കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോങ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്, അതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ ആഡ് ചെയ്ത ആ സോങ്സ് അതിലും ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ആവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.